ഒരു അനശ്വരമായ ആശ്ലേഷം. രചന ജി ആർ കവിയൂർ, ആലാപനം ജയപ്രകാശ്. നിന്റെ സ്മൃതിപഥങ്ങളിൽ ഞാനെന്ന ചിന്തകൾ നിറഞ്ഞു നിൽക്കുന്നു. നിന്റെ സ്മൃതിപഥങ്ങളിൽ ഞാനെന്ന ചിന്തകൾ നിറഞ്ഞു നിൽക്കുന്നു. അവയുടെ പരിമളഗന്ധം പുഷ്പസമാനമാക്കുന്നു. എപ്പോൾ മുതൽ നീ വിരിഞ്ഞു പരിലസിക്കുന്നുവോ പ്രിയേ, ആ വർണ്ണങ്ങൾ ഒരിക്കലും മായ്ക്കല്ലേ, ആ വർണ്ണങ്ങൾ ഒരിക്കലും മായ്ക്കല്ലേ. ഞാൻ നിൻഗേഹത്തിൽ വസിക്കുന്നു, ഞാൻ നിൻഗേഹത്തിൽ വസിക്കുന്നു. എങ്ങനെയാണോ ഒരു കാറ്റ് ഗർഭം പേറും മേഘങ്ങളെ ആലിംഗനം ചെയ്യുന്നത്, എപ്പോഴാണാവോ പൊട്ടി വീണ് നാം ഇരുവരെയും നനച്ചു കുതിർക്കുക. ഞാൻ ഓർക്കുന്നു നീയൊരു പക്ഷിയുടെ ചുണ്ടിലെ പാട്ടായി, ഞാൻ ഓർക്കുന്നു നീയൊരു പക്ഷിയുടെ ചുണ്ടിലെ പാട്ടായി. പച്ചപ്പടപ്പാർന്ന ചില്ലകളിൽ നിന്നും ഒഴുകുക, വന്നിരിക്കുക എൻ ചാരത്തു പുലരിയിൽ അറിയുക ആ അനവദ്യനാനന്ദമാം സംഗീതത്തെ, അറിയുക ആ അനവദ്യാനന്ദമാം സംഗീതത്തെ. വീശിക്കടന്നകലും കാറ്റിനെ പോലെ, വീശിക്കടന്നകലും കാറ്റിനെ പോലെ എന്നെ തുടച്ചു നീക്കല്ലേ. വേദന പേറും ചില്ലകളിൽ നിന്നു വീണു ചിതറും കരീലകളെന്ന കണക്കെ എന്നെ നിൻ കരവലയത്തിലാക്കി സ്നേഹം നിറഞ്ഞ നെഞ്ചോട് ചേർക്കുക. കരവലയത്തിലാക്കി സ്നേഹം നിറഞ്ഞ നെഞ്ചോട് ചേർക്കുക. എന്നെ കൂട്ടുവിടാതെ നീ നിദ്രയുടെ കനവിൽ ചേർത്തു വയ്ക്കുക. എൻ കൺപീലികൾ തുറക്കും വരെ നിന്റെ സ്വപ്ന കാരാഗ്രഹത്തിൽ എന്നെ ബന്ധനസ്ഥനാക്കുക. എൻ കൺപീലികൾ തുറക്കും വരയ്ക്കും നിന്റെ സ്വപ്ന കാരാഗ്രഹത്തിൽ എന്നെ ബന്ധനസ്ഥനാക്കുക. ഒരു മായാ സ്വപ്നാടനത്തിലായി, ഒരു മായാ സ്വപ്നാടനത്തിലായി വിട്ടുപിരിയല്ലേ എന്നെ എൻ മരണത്തിലും, വിട്ടുപിരിയല്ലേ എന്നെ എൻ മരണത്തിലും. അഗ്നിയിലേക്കെടുത്തു ചാടും നിശ്വാസലഭമായി എന്റെ കൂടെ തന്നെ ചേർന്നിരിക്കുക. തീഷ്ണതയാർന്ന പ്രണയത്തിലായി നമുക്കിരുവർക്കും ആലിംഗനങ്ങളിൽ മുഴുകാം. ജനിമൃതികളുടെ ജന്യമാം അനുഭൂതിയായി, ജനിമൃതികളുടെ ജന്യമാം അനുഭൂതിയായി, ജനിമൃതികളുടെ ജന്യമാം അനുഭൂതിയായി, ജന്യമാം അനുഭൂതിയായി.